ഹേ ഗായ്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പൊ നമ്മൾ ഒരു പുതിയ ട്രെയിലർ റിയാക്ഷൻ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് ചിയാൻ വിക്രമിന്റെ വീര ധീര ശൂരൻ എന്നുള്ള എന്റെ ട്രെയിലർ വന്നിരിക്കുകയാണ്. നമ്മുടെ ചെക്കനുണ്ട് ഋഷി ഫ്രം മലമ്പുഴ. റെഡി? ഓക്കെ. அண்ணே ஒரு 10-15 பேர் இருக்காங்கண்ணே. சீக்கிரம் வேலையை முடிக்கலாம், ரிஸ்க்குண்ணே. சார் தே டிசர்வ் இட், அதில் எந்த டவுட்டும் இல்லை. திருவிழா இருக்கு, அதான் அவனை முடிக்கணும், அவ்வளோதான். போட்ட பிளான் கரெக்டாக நடக்குது. எங்கே எதுவும் மிஸ் ஆகக்கூடாது. காலி எங்கடா இருக்கா? எங்கண்ணே இருக்க நீ? உனக்கு தானே வெயிட்டிங்க. அந்த சம்பவம் ஞாபகம் இருக்குல்ல? എന്താ ബോഡി ഇല്ലാതെ பாகம் இருந்தா மிஸ் ஆகுதுல, நான் பார்த்துக்கிறேன். ട്രെയിലർ നമ്മൾ കണ്ടിരിക്കുന്നത് നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. നിങ്ങളുടെ അണ്ണന്റെ പടത്തിന് ക്ലാഷ് അല്ലേ? ലൂസിഫർ, അതായത് എമ്പുരാന് ക്ലാഷ്.